എല്ലാവർക്കും നമസ്കാരം. 2 കോടി വരെ ഡയറി ലോൺ ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വിശ്വസിച്ചേ പറ്റൂ. കാരണം പശുപാലനം, കോഴി ഫാം ഇതെല്ലാം ഇന്നത്തെ കാലത്ത് വെറും ഒരു സാധാരണ തൊഴിലല്ല. ഇത് വലിയ ഒരു ബിസിനസ് ആയി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ ഇപ്പോൾ വളരെയധികം ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ്. പശുപാലനം, ഡയറി ഫാം, കോഴി ഫാം, മീൻ കൃഷി ഇവ തുടങ്ങാൻ സർക്കാർ വഴി ലോൺ ലഭിക്കുമോ? സബ്സിഡി ഉണ്ടോ? എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാനാകുമോ? ഇതെല്ലാമാണ്. ഇതൊക്കെ പലർക്കും ഉള്ള സംശയങ്ങളാണ്. അതായത് ഇതിന് എവിടെയും ഒരു കൃത്യമായിട്ടുള്ള ഒരു സോഴ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു ഡീറ്റെയിലിംഗ് ഒന്നും ഇവിടെ ഇല്ല. അത് കാരണം പലർക്കും ഇത് അറിയില്ല. ശരിക്കും ഒരു വിഭാഗം ആളുകൾക്ക് ഇതൊരു സ്ഥിര വരുമാനമാണ്. കൃഷിയോടൊപ്പം തന്നെ ഒരു അഡീഷണൽ ഇൻകം ആയിട്ട് കൊണ്ടു നടക്കാൻ വരെ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അവിടെ തന്നെയാണ് ഈ ഒരു ആനിമൽ ഹസ്ബൻഡറി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് അഥവാ AHIDF എന്ന പദ്ധതി വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. കാരണം ഈ ഒരു സ്കീം വഴി പശുപാലന മേഖലയിലുള്ള ആളുകൾക്ക് അവരുടെ ഈ ഒരു ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനുള്ള സഹായം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ഒരു ഡയറി യൂണിറ്റ് തുടങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മിൽക്ക് കളക്ഷൻ സെന്റർ നമ്മൾ കാണാറില്ലേ, ഒരു ഗ്രാമമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പട്ടണമാണെങ്കിലോ അവിടെ ഒരു പാൽ കളക്ഷൻ പോയിന്റ് ഒക്കെ വെക്കും അല്ലേ? യെസ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു സെന്റർ തുടങ്ങണമെങ്കിൽ, കോഴി ഫാം എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ, ഇനി മീൻ കൃഷി ബിസിനസ് തുടങ്ങണമെങ്കിലൊക്കെ ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഈ പദ്ധതി. യെസ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം ചർച്ച ചെയ്യാം. അപ്പൊ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കാരണം ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഞാൻ അവസാനത്തെ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എന്താ നോക്കി നിൽക്കുന്നത്? പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം ഇതുപോലെയുള്ള ഒരുപാട് ഫാമിംഗ് സ്കീംസ്, ലോൺ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. AHIDF എന്താണ്? ആദ്യം തന്നെ നമുക്ക് ഈ സ്കീം എന്താ നോക്കാം അല്ലെ? സ്കീം എന്താന്ന് അറിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾ നമ്മൾ എലിജിബിൾ ആണോ എന്നൊക്കെ നോക്കാൻ കഴിയുള്ളൂ. സോ AHIDF എന്നത് ആനിമൽ ഹസ്ബൻഡറി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് എന്നതാണ് ഇതിന്റെ എക്സ്പാൻഷൻ പേര് വരുന്നത്. സോ ഈ പദ്ധതി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആരംഭിച്ചതാണ്. പ്രധാനമായും ആനിമൽ ഹസ്ബൻഡറി സെക്ടർ വികസിപ്പിക്കാനാണ് ഈ ഒരു പദ്ധതി. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് കാലത്തൊക്കെ പശുപാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു പശുവിന് നമ്മൾ വെക്കും, അല്ലെങ്കിൽ കുറച്ച് കോഴികളെ വെക്കും, എന്നിട്ട് ചെയ്യുന്ന അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനമായിരിക്കും. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എന്ന് പറയുമ്പം സ്ഥിതി മാറി. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വരുമാനവും മാറി. ഇന്ന് ഡയറി ഫാമിംഗ്, പോൾട്രി ഫാമിംഗ്, ഫിഷ് ഫാമിംഗ് എന്നൊക്കെ പറഞ്ഞ ഓരോ സെക്ടേഴ്സ് തന്നെയുണ്ട്. സോ ഈ സെക്ടേഴ്സ് ഒക്കെ വലിയ ബിസിനസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇതിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും ഇതുപോലെയുള്ള ബിസിനസ് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടാകും, അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷേ ഫിനാൻഷ്യലി അത് പറ്റില്ല. അതിനുള്ള പണമില്ല, അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. നമുക്കറിയാം, പശുവിനെ ആയാലും കോഴീനെ ആയാലും മീനിനെ ആയാലും എന്ത് ചെയ്യുകയാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണം. ഉദാഹരണത്തിന് ഒരു ഡയറി യൂണിറ്റ് തുടങ്ങാൻ മിൽക്ക് സ്റ്റോറേജ് ഫെസിലിറ്റി വേണം അല്ലേ? കോൾഡ് സ്റ്റോറേജ് വേണം, അല്ലെങ്കിൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വേണം. ഇതൊന്നും ഇല്ലാണ്ട് ഇത് തുടങ്ങാൻ പറ്റില്ല. ഇവയ്ക്കെല്ലാം വലിയ ഇൻവെസ്റ്റ്മെന്റും ആവശ്യമാണ്. അവിടെ തന്നെയാണ് ഈ ഒരു AHIDF എന്ന സ്കീം നമ്മളെ സഹായിയായിട്ട് വരുന്നത്. ഈ ഒരു പദ്ധതി വഴി നമുക്ക് ബാങ്ക് ലോൺ ലഭിക്കാനുള്ള സഹായവും അതുപോലെ ഇൻട്രസ്റ്റ് സബ്സിഡി ഒക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു സ്കീമിന്റെ പ്രധാന ഉദ്ദേശം നമുക്ക് എന്താണെന്ന് നോക്കാം. ഉറപ്പാണ്, നമുക്കറിയാം ഈ മേഖലകളിലുള്ള ആളുകൾക്ക് കുറച്ചും കൂടി എക്സ്പ്ലോഷർ കൊടുക്കുക, അവരെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക, അതൊക്കെ തന്നെയാണ്. അതായത് പദ്ധതി കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണം അതൊക്കെ തന്നെയാണ്. എങ്കിലും ഞാൻ കുറച്ചൊരു ആധികാരികമായി പറഞ്ഞുതരാം. അതായത് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ആനിമൽ ഹസ്ബൻഡറി സെക്ടർ മോഡേൺ ആക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. കാരണം ഇന്ത്യയിലെ മിൽക്ക് പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്, നമുക്ക് അറിയാം അതിനെ പറ്റിയിട്ട്. പക്ഷേ അവർക്ക് വേണ്ട സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒക്കെ ഭയങ്കര കുറവാണ്. പ്രോസസ്സിംഗ് യൂണിറ്റ്സും നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്കൊക്കെ നമ്മൾ ഈ ഒരു സ്കീം വഴി ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റ് വരും. സോ അതുകൊണ്ട് തന്നെ ഫാമേഴ്സിന് പ്രോപ്പർ ഇൻകം ലഭിക്കാതെ പോകുന്ന ഒരു അവസ്ഥയും നമുക്ക് തടയാൻ കഴിയും. പല സ്ഥലത്തും പാല് വേസ്റ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ മീൻ കൃഷിയിലെ മീൻ പെട്ടെന്ന് തന്നെ സ്പോയിൽ ആവുന്നുണ്ട്. ഇതെല്ലാം കുറയ്ക്കാൻ മോഡേൺ ഇൻഫ്രാസ്ട്രക്ചർ വേണം അല്ലേ? മോഡേൺ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ബിസിനസ്സും, അത് ഈ ബിസിനസ് ആയിക്കോട്ടെ ഏത് ബിസിനസ് ആയിക്കോട്ടെ, അപ്ഡേഷൻസ് നമ്മൾ അറിഞ്ഞ് വർക്ക് ചെയ്യണം, എങ്കിലേ അവിടെ കാര്യം ഉണ്ടാകുള്ളൂ. ഇവിടുത്തെ ഒരു സ്ഥിതി വെക്കുകയാണെങ്കിൽ നമ്മൾ കോൾഡ് ചെയിൻ സിസ്റ്റംസ്, അതുപോലെ പ്രോസസ്സിംഗ് സെൻറ്റേഴ്സ്, ഒരുപാട് ഫീഡ് പ്ലാന്റ്സ്, സ്റ്റോറേജ് യൂണിറ്റ്സ് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാൻ ആണ് ഗവൺമെൻറ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. സോ ഇത് വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ സെക്ടേഴ്സിലൊക്കെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇനി ഈ സ്കീമിലൂടെ എന്ത് ബെനിഫിറ്റ് ലഭിക്കും എന്ന് നമുക്ക് നോക്കാം. ഇപ്പം എല്ലാവർക്കും പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കീം വഴി എന്ത് ഗുണമാണ് നമുക്ക് ലഭിക്കുന്നത്? ഒക്കെ കൊള്ളാം, ലോൺ കിട്ടുമോ അല്ലെങ്കിൽ പൈസയായിട്ട് തരുമോ ഗവൺമെൻറ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് സബ്സിഡിയാണ്. അതായത് നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ ഗവൺമെൻറ് ഇൻട്രസ്റ്റിൻ്റെ ഒരു ഭാഗം സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഈ ഒരു സ്കീമിൽ 3% വരെ ഇൻട്രസ്റ്റ് സബ്സിഡി ലഭിക്കും. ഇത് വലിയൊരു സഹായമല്ലേ?
നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ റീപേയ്മെൻറ്റ് റെസ്പോൺസിബിലിറ്റി നമുക്കാണ് അല്ലേ. പക്ഷേ അതിൻ്റെ ഒരു ഭാഗം ഗവൺമെൻറ് ഏറ്റെടുത്തോളാം എന്ന് പറയുകയാണെങ്കിൽ നമുക്കത് വളരെ ഹെൽപ്ഫുൾ ആവും. കാരണം നമ്മൾ ബിസിനസ് ലോണൊക്കെ എടുക്കുമ്പോൾ ഇൻട്രസ്റ്റ് എമൗണ്ട് വളരെ കൂടുതലായിരിക്കും. ആ ഇൻട്രസ്റ്റ് മുഴുവൻ നമ്മൾ അടയ്ക്കുകയും വേണം. പക്ഷേ അവിടെ നമുക്കൊരു സബ്സിഡി ലഭിച്ചാലോ, ലൈക്ക് റീപേയ്മെൻറ്റ് ബേർഡൻ കുറയും. നമ്മൾ അത്രയും റീപേയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സാധാരണക്കാരാണല്ലോ ഇങ്ങനത്തെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ അവർക്ക് ഇത് ഭയങ്കര പ്രചോദനവുമാണ്, യൂസ്ഫുൾ ആണ്. ഈ ഒരു സ്കീമിൽ നമുക്ക് 2 കോടി വരെ ബെനിഫിറ്റ്സ് ലഭിക്കും കേട്ടോ. ഇത് ചെറിയ ആളുകൾക്കും മീഡിയം ഓൺടർപ്രണേഴ്സിനും ഒക്കെ വലിയ സഹായമാണ്. ഇനി എന്തെല്ലാം ബിസിനസ്സിനാണ് ഈ ഒരു ലോണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ സ്കീം ഒരു ഡയറി ഫാമിന് മാത്രമല്ല പിന്തുണ നൽകുന്നത്, പകരം പല ആനിമൽ ഹസ്ബൻഡറി റിലേറ്റഡ് പ്രോജക്ട്സിനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു മിൽക്ക് പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങാം, അല്ലെങ്കിൽ മിൽക്ക് ചില്ലിംഗ് സെന്റർ ആക്കാം, പാല് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു യൂണിറ്റ് വെക്കാം, അതല്ലെങ്കിൽ കേർഡ് അല്ലെങ്കിൽ പനീർ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇതൊക്കെ ഈ സ്കീമിൽ വരും. അതുപോലെ പോൾട്രി ഫാംസ്, എഗ് പ്രോസസ്സിംഗ് യൂണിറ്റ്സ്, ഫീഡ് മാനുഫാക്ചറിങ് യൂണിറ്റ്സ്, ഇവയ്ക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ പല ജോലി സാധ്യത ഇവിടെ വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു വലിയ മേഖലയാണ് ഫിഷ് ഫാമിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ പോലും മീൻ കൃഷിയിലേക്ക് വരുന്ന ആളുകൾ ഭയങ്കര കൂടുതലാണ്. സോ അവർക്കൊരു സ്റ്റോറേജ് ഫെസിലിറ്റിയും അല്ലെങ്കിൽ ഐസ് പ്ലാന്റ്സ് വെക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ്സ് ഒക്കെ മോഡേൺ ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്കീം സഹായിക്കും. ഈ ഒരു സ്കീം കൊണ്ട് ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത് സ്ത്രീകൾക്കും അതുപോലെ യുവാക്കൾക്കും ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഗവൺമെൻറ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വുമൻ ഓൺടർപ്രണേഴ്സിനെയും അതുപോലെ യങ് ഓൺടർപ്രണേഴ്സിനെയാണ്. ഈ ചെറുപ്പക്കാരെ ഇതിലേക്ക് കൂടുതൽ കൊണ്ടുവരിക, അവരെ ബിസിനസ് ഗ്രോ ചെയ്യിപ്പിക്കുക, ഇതൊക്കെയാണ്. സോ ഇന്ന് റൂറൽ ഏരിയാസിൽ പല സ്ത്രീകളും ഈ ചെറിയ ഡയറി യൂണിറ്റ്സ് ഒക്കെ നടത്തുന്നുണ്ട്. അതായത് കോഴിയെ വളർത്തുന്നത്, അതുപോലെ പശു വളർത്തുന്നത്, അതിൽ നമ്മൾ പാല് കിട്ടിയിട്ട് അങ്ങനെ വിൽക്കുന്ന അങ്ങനത്തെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്പാൻഷന് അവരുടെ കയ്യിൽ പൈസ ഇല്ല. സോ ഈ സ്കീം വഴി അവർക്ക് അവരുടെ ബിസിനസ് വളർത്താനുള്ള അവസരമാണ് ലഭിക്കുന്നത്. അതുപോലെ ജോലി അന്വേഷിച്ച് നടക്കുന്ന യുവാക്കൾക്കൊക്കെ ഈ ഒരു സ്കീമിനെ പറ്റി അറിയുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പൈസ എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ജോലി സാധ്യതകളും ഉപയോഗിക്കാം. സെൽഫ് എംപ്ലോയ്മെന്റ് ക്രിയേറ്റ് ചെയ്യാനും ഈ ഒരു പദ്ധതി സഹായിക്കും. സോ ഈ സ്കീം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കിയാലോ? യെസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം. ഞാൻ അവസാനത്തേക്ക് ചേർത്തിട്ടുണ്ടെന്ന് തുടക്കത്തിൽ പറഞ്ഞത്. ഇത് എങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളൊരു പ്രോപ്പർ ആയിട്ടുള്ള ബിസിനസ് ഐഡിയ ഉണ്ടാക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ 10 പശുവുള്ള ഒരു ഡയറി ഫാം തുടങ്ങണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പോൾട്രി യൂണിറ്റ് എക്സ്പാൻഡ് ചെയ്യണമെന്ന് വിചാരിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ക്ലിയർ പ്ലാൻ നിങ്ങളുടെ ഉള്ളിൽ വേണം, നിങ്ങൾ എന്താ ചെയ്യാൻ പോകണം എന്നുള്ളത്. ശേഷം ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറാക്കുക. ഈ ഒരു റിപ്പോർട്ടിൽ നിങ്ങളുടെ ബിസിനസ് ഡീറ്റെയിൽസ് നിങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എത്രയാണ്, അതുപോലെ എക്സ്പെക്റ്റഡ് ഇൻകം, നിങ്ങൾ എത്രയാണ് ഇതിൽ നിന്ന് വരുന്ന വരുമാനം എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തണം. ഇതിനൊരു കൃത്യമായ സിസ്റ്റമാറ്റിക് മോഡലുണ്ട്, അത് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇപ്പം ഞാനൊന്ന് ബേസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. അതിനുശേഷം നിങ്ങളിത് ഈ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ബാങ്കിൽ അപ്രോച്ച് ചെയ്യുക. പല നാഷണലൈസ്ഡ് ബാങ്കും ഈ ഒരു സ്കീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ബാങ്ക് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് അവിടെ പോയിട്ട് ഇത് കൊടുക്കുക. ആൻഡ് ബാങ്ക് ഈ ഒരു പ്രൊജക്റ്റ് പരിശോധിക്കും. സോ നിങ്ങളുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി നോക്കുക കേട്ടോ. എല്ലാം ഓക്കെ ആണെങ്കിൽ ലോൺ ഈസിലി അപ്രൂവ് ആവും. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാനുള്ള ഒരു കാരണം, ഗവൺമെൻറ് ആനിമൽ ഹസ്ബൻഡറി സെക്ടറിന് ഇപ്പോൾ കൂടുതൽ ഫോക്കസ് നൽകുന്നുണ്ട്. സോ ഡിജിറ്റൽ ആപ്ലിക്കേഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്തൊരു സമയമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതിന് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പ്രോസസ്സിംഗ് സ്പീഡ് ഇംപ്രൂവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഡിലേ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പരിപാടി സെറ്റാക്കാൻ കഴിയും. അതുപോലെ റൂറൽ ഓൺടർപ്രണർഷിപ്പ് പ്രൊമോട്ട് ചെയ്യാൻ കൂടുതൽ സ്കീംസ് ഇപ്പം ഇൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഫ്യൂച്ചറിൽ ഈ സെക്ടറിന് വലിയ ഗ്രോത്ത് തന്നെയായിരിക്കും ലഭിക്കുന്നത്. യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ വിശദമായി കണ്ടത് ആനിമൽ ഹസ്ബൻഡറി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ടിനെ കുറിച്ചാണ്. ഈ ഒരു പദ്ധതി ശരിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ബിസിനസ് സെക്ടർ ഏതോ, അല്ലെങ്കിൽ ഒരു ചെറിയ പശുപാലന യൂണിറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്കത് ഒരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ആക്കി മാറ്റാൻ കഴിയും. സോ ഇങ്ങനെ ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സ്കീമുകളും ലോണുകളൊക്കെ ഉണ്ട്. നമ്മൾ അറിയാതെ പോകുന്നതാണ് പ്രശ്നം. സോ ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ബോസ് വാല ഫാമിംഗ് മലയാളം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സോ സ്കീം ഡീറ്റെയിൽസ് ഒക്കെ ഇതുപോലെ മനസ്സിലാക്കുക. കെയർഫുള്ളി പ്ലാൻ ചെയ്തിട്ട് തന്നെ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. ഇറ്റ്സ് മീ അജ്ന, സൈനിങ് ഓഫ്. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബ്രാൻഡ് പാർട്ണർഷിപ്സ് ആൻഡ് അഡ്വർടൈസിംഗ് എൻക്വയറീസിനായി ഇമെയിൽ ID brand@boswala.com അല്ലെങ്കിൽ 9108014192 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ബന്ധപ്പെടൂ. ബോസ്വാല, ബി ദ ബോസ്.